Hello, hi, and welcome to this amazing episode of Kapa Prime Time. Well, in today's episode, we have our guest ready to stream online. Well, our very first guest is a cinematographer. Well, he has done 4 films already, but all in a notable films. He is Gautam Shankar. Along with him joining is yet another actor as well as a singer, Arjun Gopal. And also we have a commercial photographer, Adarsh, welcoming all of you to Kapa Prime Time. Moving on to my very first guest, Gautam Shankar is a cinematographer and we'll get to know more about his working style. Let's talk to him. Hi Gautam, welcome to Kapa Prime Time. Hello, hi. Hi. എങ്ങനെ പോകുന്നു ജീവിതം ഒക്കെ സുഖം സുഖകരം? വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വളരെ നോട്ടബിൾ ആയിട്ടുള്ള യുനോ ഫിലിംസിൽ സിനിമാറ്റോഗ്രഫി ചെയ്യാനുള്ള യുനോ യു ഹാഡ് ദ ഓപ്പർച്യൂണിറ്റി ആൻഡ് യു ഹവ് ഡൺ ദാറ്റ് വർക്ക് ഓൾ ദോസ് വർക്ക് അമേസിംഗ്ലി എടുത്തു പറയേണ്ട ഒരുപാട് ചിത്രങ്ങളുണ്ട് എങ്ങനെയാണ് സിനിമാറ്റോഗ്രഫിയിലേക്ക് കാലെടുത്ത് വെക്കുന്നത് സിനിമാറ്റോഗ്രഫിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന സിനിമ ഇഷ്ടമായിരുന്നു ചെറുപ്പം മുതലേ എല്ലാവരും പോലെ സിനിമ ഇഷ്ടമായിരുന്നു ഓക്കെ സിനിമ ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല അത് കഴിഞ്ഞ് ഫിലിം സ്കൂളിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് സിനിമാറ്റോഗ്രാഫി എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട് ഓക്കെ അതിനെ കുറിച്ചൊക്കെ കൂടുതൽ പഠിച്ച് എനിക്ക് ആ പ്രോസസ് ഇഷ്ടമായി സിനിമാറ്റോഗ്രാഫിക്ക് വന്നു ഒരുപാട് പേര് ഫിലിം സ്കൂളിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് അത് ടെക്നിക്കൽ പരമായിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതും അവരുടെ പാഷൻ കുറച്ചൊന്ന് ഡീവിയേറ്റ് ചെയ്ത് അതിലേക്ക് പോകുന്നതും സിനിമാറ്റോഗ്രഫി എന്നുള്ള ഒരു മേഖലയിൽ ഡെഫിനറ്റ്ലി ഇറ്റ്സ് ഓൾ ലൈക് യുനോ എല്ലാം പിക്ചറൈസ് ചെയ്ത് നമ്മൾ കാണുന്ന ഒരു ഇതാണ് ഫോട്ടോഗ്രഫിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ പണ്ട് ഫോട്ടോഗ്രഫിയുടെ വലിയ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ഈ പറഞ്ഞ പോലെ ഇന്നത്തെ പോലെ അല്ലായിരുന്നല്ലോ അന്ന് സിനിമാറ്റോഗ്രാഫിയിലേക്ക് അത്ര നമുക്കിങ്ങനെ ഒരു പ്രൊഫഷൻ ഉണ്ട് എന്ന് ഇന്നത്തെ പോലെ അറിയില്ലായിരുന്നു പലർക്കും അറിയില്ലായിരുന്നു ഇന്നാണല്ലോ കുറെ യൂട്യൂബ് വീഡിയോസും മറ്റേ ബി ടി എസ് സീസും എല്ലാം കണ്ടിട്ട് ആൾക്കാർക്ക് കുറച്ചും കൂടെ അറിയാൻ തുടങ്ങി അന്ന് ഇത്ര അറിയുന്നുണ്ടായിരുന്നില്ല ജോയിൻ ചെയ്തതിന് ശേഷമാണ് പതുക്കെ പതുക്കെ അറിഞ്ഞത് ഇഷ്ടമായി ഫോട്ടോഗ്രാഫി പണ്ട് അങ്ങനെ എടുക്കുക അങ്ങനത്തെ ഒന്നും വലിയ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല തീവണ്ടി കൽക്കി ഇങ്ങനത്തെ വളരെ നോട്ടബിൾ ആയിട്ടുള്ള സിനിമയുടെ സിനിമാറ്റോഗ്രഫർ ചെയ്തെന്ന രീതിയിൽ യു ഹാവ് അസിസ്റ്റന്റ് ആൻഡ് അസോസിയേറ്റഡ് ഒരുപാട് ഡയറക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്ത് അസോസിയേറ്റഡ് അവരുടെ ഇന്ന് കിട്ടിയ ടേക്ക് അവേസ് ഡെഫിനറ്റ്ലി ഈ ഒരു ഫിലിമിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും ബട്ട് ഹാവ് യു എവർ ഗോട്ട് ദി ഓപ്പർച്യൂണിറ്റി ടു എക്സ്പെരിമെന്റ് ഫോർ യുവർ സെൽഫ് അതായത് നമുക്ക് കുറെ ഇന്നോവേറ്റീവ് ആയിട്ട് ചെയ്യാനുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ടാവും ബട്ട് യുനോ ഹാവ് യു എവർ ഗോട്ട് ദാറ്റ് ആ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ടുണ്ടോ ഓർ വാസ് ഇറ്റ് ലൈക്ക് ഈ ഒരു ടൈം ഫ്രെയിമിനകത്ത് ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു റെസ്ട്രിക്ഷൻസ് ആയിരുന്നു ഞാൻ ഇന്നോവേറ്റീവ് ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല പോലെ എന്താണ് ഇപ്പൊ ഞാൻ അസിസ്റ്റ് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്ത സമയത്ത് പഠിക്കുന്നതൊക്കെയാണെങ്കിൽ ഞാൻ സാനു വർഗീസ് എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫറോടൊപ്പായിരുന്നു കുറച്ചുനാൾ അസിസ്റ്റ് ചെയ്തത് അപ്പൊ പുള്ളിയുടെ സിനിമാറ്റോഗ്രാഫി രീതി എനിക്ക് ഇഷ്ടമാണ് അപ്പൊ പുള്ളി എപ്പോഴും പറയായിരുന്നു സ്ക്രിപ്റ്റിനനുസരിച്ച് ഷൂട്ട് ചെയ്യുക അതാണ് ഏറ്റവും വേണ്ട കാര്യം അതാണ് സിനിമ ആ ഒരു തോട്ട് കൺവേ ചെയ്യാൻ ഏറ്റവും എളുപ്പം സ്ക്രിപ്റ്റിനനുസരിച്ച് ഷൂട്ട് ചെയ്യുക ഫീൽ ഓഡിയൻസിന് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയാറുണ്ടായിരുന്നു അപ്പൊ അത് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ എല്ലാ സിനിമയിലും നോക്കിയിട്ടുണ്ട് ഫസ്റ്റ് ഫിലിം മുതല് കൽക്കി വരെ ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് ഞാൻ ഇന്നോവേറ്റീവ് ആയിട്ട് ഇപ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല ഫിലിംസ് എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഈ റിക്വയർ കുറച്ചും കൂടി നമുക്കൊരു കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയ ആണ് സോ ഹൗ വാസ് ഇറ്റ് വർക്കിംഗ് ഇൻ ദ മൂവി കൽക്കി കൽക്കി ഇപ്പൊ തീവണ്ടി പോലെ അല്ല എന്റർലി ഡിഫറെന്റ് ആയിരുന്നു കുറച്ചും കൂടെ സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള വിനോദ ഇതുവരെ കാണാത്ത പറയുന്ന മാസ് സിനിമയായിരുന്നു അപ്പൊ അതിനു വേണ്ടിട്ട് ഇപ്പോ സ്റ്റൈലൈസ്ഡ് ഫൈറ്റ് സീക്വൻസ് ആയിരുന്നു മെയിൻ ആയിട്ട് അതിൽ നമ്മൾ അതിൽ ഫൈറ്റിന് മുമ്പ് ആക്ഷൻ കൊറിയോഗ്രാഫറുടെ ഒപ്പം ആയിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറെ റെഫറൻസുകൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പൊ മൂന്ന് മേജർ ഫൈറ്റ്സ് ചെയ്തിട്ടുള്ള മൂന്ന് ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സ് ആണ് അപ്പൊ അതിന്റെ വ്യത്യാസം മൂന്ന് ഫൈറ്റ്സിനുണ്ട് അപ്പൊ അതിന് ഒന്നിൽ റെയിൻ ഉണ്ടായിരുന്നു പിന്നെ നമ്മൾ ഫാക്ടറിയുടെ അകത്തായിരുന്നു അപ്പൊ അതിനനുസരിച്ചുള്ള ഷൂട്ടിംഗ് ശൈലി അഡാപ്റ്റ് ചെയ്തുള്ളൂ അല്ലാതെ പ്രത്യേകിച്ച് ഇന്നോവേറ്റീവ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല മൂന്ന് ആക്ഷൻ കൊറിയോഗ്രാഫർ വരുമ്പോൾ മൂന്ന് ആ കൊറിയോഗ്രാഫിയും വ്യത്യാസം വരുന്നത് പിന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും വ്യത്യാസം വന്നു ഈ നഞ്ചൻകോട്ടയിലെ ആരുടെയും കണ്ണീരൊപ്പം വന്നതല്ല ഞാൻ പക്ഷെ കരയിക്കുന്നവന്റെ ഒക്കെ തല ഞാൻ അടിച്ചു പൊളിക്കും
ഫിലിം സ്കൂളിൽ പഠിച്ചുകൊണ്ട് തീർച്ചയായിട്ടും യു മസ്റ്റ് ഹാവ് യൂസ്ഡ് ഡിജിറ്റൽ ക്യാമറ അല്ലാതെ ഫിലിം ക്യാമറയും യൂസ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ടാവണം ആസ് പാർട്ട് ഓഫ് യുവർ കരിക്കുലം. അല്ലാതെ എപ്പോഴെങ്കിലും അത് യൂസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടോ? ആൻഡ് വാട്ട് ആർ ദ അഡ്വാൻറ്റേജസ് ദാറ്റ് യു ഫൈൻഡ് യൂസിംഗ് ബോത്ത് ദീസ് ക്യാമറ ആസ് എ സിനിമാറ്റോഗ്രാഫർ? അപ്പോ ഞാൻ പത്തോളം അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഞാൻ അസിസ്റ്റീവ് ക്യാമറ അതിനെ ഇലക്ട്ര എന്ന് പറഞ്ഞ ഫിലിമില്. അപ്പൊ അത് ഫിലിമിലായിരുന്നു ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് അതിന്റെ ഡി ഒ പി ആണ് സനുവർദ്ദി. അപ്പോ ഞാൻ പിന്നെ ബോംബെയിലെ തൊള്ളിടൊപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങി. അന്നൊക്കെ ആഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്ന ഫിലിമുകളായിരുന്നു. അപ്പൊ ഫിലിമില് ചെയ്യുന്നതും കൂടുതൽ ലൈറ്റ് വേണം, കുറച്ചും കൂടെ ശ്രദ്ധ വേണം. അപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പ്രോസസ് ചെയ്ത് കഴിഞ്ഞാലേ അതിന്റെ ഔട്ട് എന്താ നമ്മൾ ഷൂട്ട് ചെയ്തത് കറക്റ്റായിട്ട് വന്നോ എക്സ്പോഷർ ആണോ എന്നൊക്കെ അറിയാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ടൊന്നും ഫിലിമിൽ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്തോടുമ്പോഴേക്കും ഫിലിം ഏകദേശം പബ്ലിക് ആയിട്ട് ഇല്ലാതായി. പിന്നെ ഡിജിറ്റലാണ് ഞാൻ അല്ലാതെ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയ ഒന്ന് രണ്ട് ഷോട്ടുകൾ എടുക്കുക അങ്ങനത്തേക്ക് ചെയ്തു. സൂപ്പർ. ബട്ട് ക്വാളിറ്റി കൂടുതൽ ഫിലിം ക്യാമറയിലാണോ? ഐ എം നോട്ട് ഷുവർ അബൌട്ട് ഇറ്റ്. എങ്ങനെ കേട്ടിട്ടുണ്ട്. ക്വാളിറ്റി അല്ല, ഫിലിമിന് ഫിലിമിന്റേതായ ഒരു ടെക്സ്ചർ ഉണ്ട്. കുറച്ചും കൂടെ കെമിക്കലി പ്രോസസ് എല്ലാം ചെയ്ത് വരുന്ന കുറച്ച് ഗ്രെയിൻ ഉണ്ടാവും, കുറച്ചും കൂടെ നാച്ചുറൽ ആണ്. പക്ഷെ ഇപ്പൊ ഡിജിറ്റലായി വരുമ്പോൾ ഇപ്പൊ 12K ക്യാമറാസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഡീറ്റെയിലിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പഴയ ഒരു നൊസ്റ്റാൾജി ആണ് കുറെ പേര് പറയുന്നത്, ഫിലിമിൽ ഷൂട്ടിയിൽ വന്ന് വന്ന് പിന്നെ അത് ഡിജിറ്റലിലേക്ക് പെട്ടെന്ന് മാറുമ്പോൾ ഉള്ളൊരു ആ ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ ചിലവർക്ക് പറ്റില്ല. ഞാൻ തുടങ്ങിയത് ഡിജിറ്റൽ ആയ കാരണം എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഡിജിറ്റലാണ് കുറച്ചും കൂടെ എനിക്ക് യൂസ് ആണ്, പിന്നെ എളുപ്പം കുറച്ചും കൂടെ ഡിജിറ്റലാണ്. ഗൗതം എന്ന സിനിമാറ്റോഗ്രാഫറിനെ അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രോജക്റ്റ് എടുക്കുന്നത് എപ്പോഴാണ്? വെൻ ഡിഡ് യു എപ്പോഴാണ് റെഡി ആയത് ദാറ്റ് ഓക്കെ നൗ ഐ കാൻ ഡു ആൻ ഇൻഡിപെൻഡന്റ് പ്രോജക്റ്റ് എന്ന് തോന്നുന്നത് എപ്പോഴായിരുന്നു? നാട്ടില് കേരളത്തിലെ കൊമേഴ്സ്യൽസ് ചെറിയ കൊമേഴ്സ്യൽസ് ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് കൂടെ എക്സ്പീരിയൻസ് വന്നു, കുറച്ച് കുറച്ച് അങ്ങനെ വന്നിട്ട് പിന്നെ ഇപ്പൊ ഇലക്ട്രയിൽ ഉണ്ടപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു സെഡിനി. സെഡിനിയാണ് പി ഒടിയുടെ ഡയറക്ടർ. അപ്പൊ സെഡിനി ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു ആഡ് ചെയ്തു സണ്ണി കഴിഞ്ഞ വെച്ചിട്ട് റഷ്യ എന്ന് പറഞ്ഞൊരു കൊമേഴ്സ്യൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അതായത് ഞാൻ മേജറായിട്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാർ മേക്കർ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു കൊമേഴ്സ്യൽ. അപ്പോ അതും കൂടെ കഴിഞ്ഞിട്ട് മാക്സിമം കെള്ളി പറഞ്ഞ ഫിലിം അന്ന് മുതലെ ഫിലിം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻഡിപെൻഡ് ആയിട്ട്. അതിൽ ഞാൻ തന്നെയാണ് സിനിമാറ്റോഗ്രാഫർ എന്ന് പറഞ്ഞു. നമ്മൾ കുറച്ചും കൂടെ റെഡിയായി. അതിന്റെ ഇടയിലാണ് പൂതറ സിനിമ ഷൂട്ട് നടക്കുന്നത്. അപ്പോ എന്റെ സിനിമാറ്റോഗ്രാഫർ ഒരു ദിവസം സെക്കൻഡ് യൂണിറ്റ് ചെയ്യാൻ മോഹൻലാലൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ സെക്കൻഡ് യൂണിറ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ അത് കഴിഞ്ഞ് ഒരു ദിവസം ഷൂട്ട് ചെയ്തു. അങ്ങനെയൊക്കെ പതുക്കെ ഗ്രാജുവലി. ഓക്കെ, ഇപ്പൊ ഒരു നാല് ഫിലിം ചെയ്ത് കഴിഞ്ഞു. ഈ നാല് ഫിലിമിലും ട്രീറ്റ്മെന്റ് ഷുഡ് ഹാവ് ബീൻ ഡിഫറെന്റ്. നാല് വേസ് ഓഫ് ട്രീറ്റിംഗ് ദ ഫിലിം ആണ്. ഓരോ ഫിലിമിലും വർക്ക് ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് ഫ്രോം ദ വെരി ഫസ്റ്റ് ദാറ്റ് യു സ്റ്റാർട്ടഡ്. അപ്പോ ഈ സിനിമ വരാൻ കാരണം പപ്പുകുതിരയുടെ സെക്കൻഡ് ഷോയുടെയൊക്കെ ഡി ഒ പി ഉണ്ട് പപ്പു സ്പീഡ് ലോപ്പേഴ്സ് ഒക്കെ ചെയ്തത്. അപ്പൊ പപ്പു ചേട്ടന് വന്ന സിനിമ ആയിരുന്നു തീരം. അപ്പോ പുള്ളി ആ സമയത്ത് കമ്മട്ടിപ്പാടത്തിന്റെ ഷൂട്ടൊക്കെ ബിസി ആയിരുന്നു. അപ്പൊ പുള്ളി ഞാൻ പുള്ളിയുടെ ഒരു ദിവസം പുള്ളിയുടെ ഒപ്പം സെക്കൻഡ് യൂണിറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിചയം എല്ലാം വെച്ചിട്ട് പുള്ളി എന്റെ അടുത്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ഡയറക്ടറെ മീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കൃത്യമായിട്ട് അത് എനിക്ക് ഓക്കെ തോന്നി. ഞാൻ കമ്മിറ്റ് ചെയ്തു. അത് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിരുന്നു. അപ്പൊ അവര് പപ്പു പേരനെ അപ്രോച്ച് ചെയ്യാൻ കാരണം തന്നെ അന്നേ ദിവസം പോലെ ആ ഒരു ടൈപ്പ് മേക്കിംഗ് ആയിരുന്നു അവർക്ക് ആവശ്യം. എന്റെ റെഫറൻസും അന്നേ ദിവസം ആയിരുന്നു. അങ്ങനെ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമയായിരുന്നു ആദ്യത്തെ. ഞാൻ ഈ കള്ളത്തരൊക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കും. സത്യം പറ സുഹറെ കാണാനല്ലേ വന്നത്? ഒരാളെ ഇഷ്ടപ്പെട്ട് തുടങ്ങാൻ തന്നെ ഒരുപാട് പേരുടെ സമ്മതം വേണം നമ്മളെ പോലുള്ളവർക്ക്.
And how was the second film? അത് കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ായിരുന്നു അത് ധനുഷിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു മന്ദർബാറിന്റെ മിനി സ്റ്റുഡിയോ എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ ആയിരുന്നു അത് ഔട്ട് ആൻഡ് കോമഡി ആയിരുന്നു എന്റെ ഡയറക്ടറും റൈറ്ററും എല്ലാം തൃശ്ശൂരുള്ള ആൾക്കാരാണ് എന്റെ ഫ്രണ്ട്സാണ് കുറെ നാളായിട്ടുള്ള ഫ്രണ്ട്സാണ് ഇപ്പം സിനിമ കുറെ നാളായി പ്ലാൻ ചെയ്യുന്നതാണ് അപ്പോ നടന്നു അത് കോമഡി ആയിരുന്നു പക്ഷെ കോമഡി ഷൂട്ട് ചെയ്യാനാണ് ഭയങ്കര ടഫ് എന്നുള്ളത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് കോമഡി ഷൂട്ട് ചെയ്യാത്ത ആൾക്കാരിലേക്ക് കൺവേ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ് ഇത് കഴിഞ്ഞപ്പോ മനസ്സിലായത് എന്തോ നടന്നു വെച്ചാൽ കൊടുക്കാനോ ഇതിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് എവിടെ അത് പോട്ടെ എസ് എൽ സി ബുക്ക് എങ്കിലും ഉണ്ടോ ഇല്ല അത് മമ്മിയുടെ അലമാരിയില്ല എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി ഉണ്ടോ എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് അവിടെ വീട്ടിൽ പോവാം അവിടെ വെച്ച് കല്യാണം നടത്താം ദേ അത് വേണ്ട സാറേ ഇവരുടെ വീട്ടുകാർ തമ്മിൽ അത്ര രസത്തിലല്ല സാറെ അവിടെ ഒന്ന് സംസാരിച്ചു പറഞ്ഞാൽ അമ്മയും ബ്ലീച്ചായി പോകുള്ളൂ ഇവിടെ തന്നെ തീവണ്ടി വളരെ അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരു ഫിലിമാണ് സോ ബീങ് എ പാർട്ട് ഓഫ് ഇറ്റ് ഹൗ ഡിഡ് യു ഫീൽ യു നോ അതിന്റെ അത്രയും റെക്കഗ്നിഷൻസ് കിട്ടിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ഡയറക്ടർ എനിക്ക് കുറെ നാളായിട്ട് അറിയാം അതിന്റെ റൈറ്ററെ അറിയാം എല്ലാവരെയും അറിയാം ലേഡീസും ഇപ്പൊ ടൊമീനോ ആയാലും പൂതറ മുതൽ അറിയുന്നതാണ് പൂതറ സിനിമ മുതൽ എല്ലാവരും ഒരു പ്രഷർ ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സിന്റെ ഒരു ഔട്ടിംഗ് അങ്ങനെ പോയി ഷൂട്ട് ചെയ്തെടുക്കണമായിരുന്നു ഒട്ടും പ്രഷർ ഇല്ല അതിന്റെയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു ആത്മാവിനുള്ളിൽ ഈറന്തു മഞ്ഞായി തോരാതെ പെയ്തു നീയേ ചെയ്തിട്ടുള്ള ഫിലിംസിൽ എല്ലാത്തിലും ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ ഓർ അത് ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ എല്ലാത്തിലും കിട്ടിയിട്ടുണ്ടാവും ബട്ട് ദെൻ കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള ഏത് വർക്കിനാണ് തീവണ്ടിയാണ് കിട്ടിയിട്ടുള്ളത് കാരണം കൂടുതൽ റീച്ച് കിട്ടിയതും കൂടുതൽ ആൾക്കാരെ കണ്ടതും തീവണ്ടിയാണ് പക്ഷെ ഇപ്പോഴും ഇടയ്ക്ക് തീരം നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ് അപ്പൊ അത് കണ്ടിട്ട് ഇപ്പൊ കുറച്ചുപേര് മെസ്സേജ് അയക്കാറുണ്ട് ദിവസത്തിന്റെ അത് കണ്ടിട്ട് പക്ഷെ കൂടുതൽ കിട്ടിയത് തീവണ്ടി തന്നെയാണ് ഓക്കെ ഏതെങ്കിലും ചലഞ്ചസ് ആയിട്ടോ ചലഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും സിനിമാറ്റോഗ്രഫി ആ ഒരു ജേർണിയിൽ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഹാവ് യു ഫേസ്ഡ് എനി കൈൻഡ് ഓഫ് ചലഞ്ചസ് ഫൈറ്റ് തന്നെയായിരുന്നു ഫൈറ്റ് സീക്വൻസ് ഞാൻ ഇത്രയും ഫൈറ്റ് സീക്വൻസ് ഒന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല അസിസ്റ്റ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഒരു ആക്ഷൻ പടം ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടില്ല ത്രൂഔട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു പടം ചെയ്തിട്ടില്ല അപ്പോ ഇതിന്റെ ആക്ഷൻ സീക്വൻസ് അത്യാവശ്യം ചലഞ്ചിങ് ആയിരുന്നു നമ്മൾ ഫിസിക്കലി നമ്മുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ഉണ്ടാവാൻ പാടില്ല കാരണം ആർട്ടിസ്റ്റിൽ നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ അവരും പെട്ടെന്ന് എക്സോസ്റ്റഡ് ആയി പോകും അപ്പോ നമ്മുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് വരില്ല നമ്മൾ ഫിസിക്കലി ടയറിങ് ആയിട്ടുള്ള ഭയങ്കര ഇതാവും നാല് ദിവസം കണ്ടിന്യൂസ് ഫൈറ്റ് ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഡേ നൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഭയങ്കര ടഫാണ് കളിക്ക് തന്നെയായിരുന്നു അത്യാവശ്യം ചലഞ്ചിങ് ആയിരുന്നു ഫൈറ്റ് ചെയ്യുക മൂന്ന് ഫൈറ്റും മൂന്ന് വേറെ ഇതിൽ മിസ്റ്റേക്ക് എന്ന് പറയുന്നതും ഭയങ്കര ടഫായിരുന്നു കൽക്കിയില് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു മഴ ഫൈറ്റ് ഉണ്ട് അത് അത്യാവശ്യം ചാലഞ്ചിങ് ആയിരുന്നു മഴ പിന്നെ ലൈറ്റ് മാറി വരില്ല നമ്മൾ ഡെയിലി രാവിലെ മുതൽ വൈകിട്ട് വരെ ഷൂട്ട് ചെയ്യണം അപ്പൊ മഴ സമയത്ത് നമ്മൾ ഒബ്വിയസ്ലി ക്ലൗഡി ആയിരിക്കുമല്ലോ അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പണിയായിരുന്നു റൈറ്റ് ഹാൻഡ് ഹെൽഡ് ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നോ കൽക്കിയിലെ ലാസ്റ്റ് ക്ലൈമാക്സ് ആയിട്ട് ഫുള്ള് ഹാൻഡ് ആയിരുന്നു ലാസ്റ്റ് വില്ലനും സോയിനായിട്ടുള്ള ഒരു ഫൈറ്റ് ഹാൻഡ് ആയിരുന്നു പിന്നെ സീൻസ് കുറെ ഉണ്ടായിരുന്നു പിന്നെ ആ ഫൈറ്റിന്റെ ഇടയിലൊക്കെ മിക്സഡ് ആയിരുന്നു ഹാൻഡ് ഉണ്ടാവും മൂന്ന് ക്യാമറ നാല് ക്യാമറ ഉണ്ടാവും ഒരെണ്ണം ഹാൻഡ് ആവും പറഞ്ഞ ജിമ്പിളായിരിക്കും ജനങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥാനാർത്ഥിയെ കിട്ടില്ല വെച്ചാൽ ഇലക്ഷന് മുമ്പ് തന്നെ AACP പിരിച്ചുവിടുന്ന മതി ഇവന്റെയൊക്കെ വീട്ടിൽ കുട്ടികൾ ജനിക്കുന്നത് തന്നെ മന്ത്രിയാവാനും കച്ചവടക്കാരനാവാനും
ഇപ്പം ഗൗതം സിനിമാറ്റോഗ്രാഫർ ആയതിനു ശേഷം ഒരുപാട് പേര് അസിസ്റ്റ് ചെയ്യാനായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. സോ വെൻ യു വെയർ അസിസ്റ്റിംഗ് ആൻഡ് വെൻ യു വെയർ അസോസിയേറ്റിംഗ് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പഠിച്ചിട്ടുണ്ടാവും. സോ ആ ഒരു അപ്രോച്ച് തന്നെയാണോ ജൂലിയസിനോട്? എന്തായാലും അതുപോലെ തന്നെ. അപ്പൊ എന്റെ ടീം എന്ന് പറയുന്നത് ഒരു മൂന്ന് ഫിലിമായിട്ട് സെയിം ടീം തന്നെയാണ്. അതിലും ഞാനുമായിട്ട് വാർത്തമാണ്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള സിനിമ എന്നൊക്കെ പറഞ്ഞപ്പോ തീവണ്ടിയുടെ അസോസിയേറ്റ് ആയിരുന്നു കൽക്കരി ഡയറക്ടർ. അപ്പൊ അതിന്റെ സെയിം ടീം തന്നെയാണ്, തീവണ്ടി സെയിം ടീം തന്നെയായിരുന്നു കൽക്കരി. അപ്പോ എന്റെ ടീമും അവരുടെ ടീമും മൊത്തം ഡയറക്ടേഴ്സും ഒക്കെ ആയിട്ട് ഭയങ്കര വാർത്തമാണ്. അപ്പോ പിന്നെ ഞാൻ അവർക്ക് എന്താ പറഞ്ഞു കൊടുത്തതെന്ന് ചോദിച്ചാൽ എന്നെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല. ഞാനൊന്നും അവരെടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുക അങ്ങനത്തെ ഒന്നും ഉണ്ടാവാറില്ല. നമ്മുടെ ഭാഗത്ത് അതുപോലെ അങ്ങനെ സ്മൂത്തായിട്ട് നടക്കാറുണ്ട്. Understood. ഓരോ സിനിമാറ്റേഴ്സിന് അത് അവരുടേതായ ഒരു സ്റ്റൈൽ ഉണ്ട്, ദ പാറ്റേൺ ഓഫ് വർക്ക് ഉണ്ട്. ഗൗതം എങ്ങനെയാണ് ഒരു ഫിലിമിന് മുന്നേ, വാട്ട് ആൾ ഹോം വർക്ക്സ് ഡു യു ഡു? യു ഓൾസോ ഹാവ് ലോട്ട് ഓഫ് റെസ്പോൺസിബിലിറ്റീസ്. സോ ഷൂട്ടിന് മുന്നേ ചെയ്യുന്ന ഹോം വർക്ക്സ് ഒക്കെ എന്താണ്? ഞാൻ സ്ക്രിപ്റ്റ് ഇപ്പോ ഫിലിം കമ്മിറ്റ് ചെയ്യാണെങ്കിൽ സ്ക്രിപ്റ്റ് വായിച്ച് ഒക്കെ കഴിഞ്ഞാൽ കമ്മിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ ഡയറക്ടറായിട്ട് മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യും. പുള്ളിയായിട്ടുള്ള റാപ്പോ കറക്റ്റ് ആവുകയാണെങ്കിൽ പുള്ളി എന്താ പറയുന്നത്, പുള്ളി എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള മാക്സിമം അറിയാൻ മാക്സിമം മനസ്സിലാക്കാൻ നോക്കും. പിന്നെ പുള്ളിയുടെ ഏകദേശം ഒരു മൂഡും നല്ല മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ റെഫറൻസ് കളക്ട് ചെയ്യാറുണ്ട്. ഫോട്ടോഗ്രാഫ് ആയാലും വേറെ സിനിമ ആയാലും ഇതേപോലെ ഒരേപോലെ നിൽക്കുന്ന സിനിമകളായാലും ഫോട്ടോഗ്രാഫ്സ് എല്ലാം കളക്ട് ചെയ്യും. എന്നിട്ട് ആ ഡയറക്ടറായിട്ടാണ് പിന്നെ മാക്സിമം സംസാരിച്ച് മെഡിവേഷൻ സെറ്റ് ഉണ്ടെങ്കിൽ സെറ്റിന്റെ കളേഴ്സും എല്ലാം ഫോട്ടോഗ്രാഫ് പുള്ളിയും കാണിക്കും. പുള്ളിക്ക് ഓക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു കൊളാബറേറ്റഡ് ആയിട്ടുള്ള അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ ആ ഫിലിമിനെ കുറിച്ച് നമുക്ക് പറയാം. തങ്കം എന്നാണ് ഫിലിമിന്റെ പേര്. കുമ്പളങ്ങി നൈറ്റ്സ് കഴിഞ്ഞിട്ട് സെയിം പ്രൊഡക്ഷൻ ഹൗസും സെയിം റൈറ്ററും ആക്ടറും എല്ലാം വർക്ക് ചെയ്യുന്ന സിനിമയാണ്. അപ്പൊ അതിന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞു ഞാൻ ഫസ്റ്റ് ചെയ്ത തീരത്തിന്റെ ഡയറക്ടറായിരുന്നു. അപ്പോ ഫസ്റ്റിലും കഴിഞ്ഞിട്ട് പുള്ളി നെക്സ്റ്റിലും പ്ലാൻ ചെയ്തപ്പോ എന്നെ തന്നെ വിളിച്ചു. അതിപ്പോ കുറച്ചുനാളായി അത് പ്രീ പ്രൊഡക്ഷൻ എല്ലാം നടക്കുന്നു. അപ്പൊ കേരളത്തിന്റെ പുറത്താണ് ഷൂട്ട്. അത് കാരണം നമുക്കിപ്പോ പ്രോട്ടോകോളൊന്നും അനുസരിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കാരണം ഉണ്ടായിരിക്കാണ്. റൈറ്റ്. ഈ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടുത്തെ ആ ഒരു ടെക്സ്ചർ മാറാറുണ്ടോ? ബിക്കോസ് നമ്മൾ പുറത്തുള്ള രാജ്യങ്ങളിലെ ടെക്സ്ചർ ഇസ് ഡിഫറെന്റ്. നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ഇത് ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോ അല്ലാതെ ഓർ യുനോ വീഡിയോ അല്ലാതെ. ബട്ട് ടെക്സ്ചർ മാറുന്നതനുസരിച്ച് ഇസ് ദർ എനി ഡിഫറൻസ് ഇൻ ദ മൂവിയിൽ വരാറുണ്ടോ? ഡു യു മേക്ക് ഇറ്റ് ലൈക്ക് ലുക്ക് ലൈക്ക് ഇറ്റ്സ് എ സെയിം പ്ലേസ്? ഞാൻ മനഃപൂർവ്വം ശ്രമിക്കാറില്ല. ഞാൻ മാക്സിമം ഇപ്പൊ ഒരു ഈ ഒരു ടെക്സ്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ്. എന്റെ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയും. തീരം എന്ന് പറഞ്ഞ ആലപ്പുഴയുടെ ഡയറക്ടർ ആദ്യം പറഞ്ഞിട്ടുള്ള ആലപ്പുഴയുടെ ഭംഗി നമുക്ക് ആവശ്യമില്ല. മാക്സിമം ആലപ്പുഴയുടെ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള കുറെ സ്ഥലങ്ങള് അങ്ങനത്തെ ഒക്കെയാണ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു. അപ്പൊ ആ തീരത്തിന് ആ ലൊക്കേഷൻ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ തീവണ്ടി ആണെങ്കിലും തീവണ്ടിയുടെ മെയിനായിട്ടൊരു 70% ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആ ലൊക്കേഷനാണ്. ആ ഗ്രാമം ഇടവഴി ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ്. ആ ഒരു ക്യാമറാസ് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ തീവണ്ടി ഇത്രയും വർക്കാവാൻ തോന്നുന്നില്ല. ഇലക്ട്രിക്കലി ഭയങ്കരമായിട്ട് എല്ലാ വർക്കിനെയും സ്വാധീനിക്കുന്നു. കളിക്കുകയാണെങ്കിലും ഒന്നും സൂപ്പർ. സോ എനിവേസ് ഗൗതം ശങ്കർ എന്ന സിനിമാറ്റോഗ്രാഫർ വളരെ നല്ല വർക്ക്സ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇനി തങ്കം ഓൾ ദ വെരി ബെസ്റ്റ് ഫ്രം ആർ എൻഡ്. സോ കീപ് അപ് ദ ഗുഡ് ജോബ് ആൻഡ് ഓൾ ദ വെരി ബെസ്റ്റ് ഗൗതം. താങ്ക്സ് എ ലോട്ട്. ബൈ.